हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് അധ്യായം 4 ഇന്നലെ നമ്മള് 4-ാമത്തെ അധ്യായത്തില് എന്തൊക്കെയാ നമ്മൾ മനസ്സിലാക്കിയത്? ഇന്നലെ ഭക്തിരസേവനം മുക്തിക്കും അപ്പുറത്താണ്, അതാണ് അധ്യായത്തിന്റെ പേര് അല്ലെ. അപ്പൊ അതിന് നമുക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭാഗവതത്തിലെ കുറെ ശ്ലോകങ്ങൾ കോട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നലെ ക്ലാസ്സിൽ മുഴുവൻ കണ്ടുപോയത് അല്ലെ. ഓരോരുത്തരുടെ അതുപോലെ ഭഗവാൻ പറയുന്നതും പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തരുടെ പ്രാർത്ഥനകളൊക്കെയാണ് നമ്മൾ അതിൽ കണ്ടത് ഇന്നലത്തിൽ അല്ലെ. എന്തൊക്കെ പറഞ്ഞത് നമ്മള്? ആരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ഭാഗവതത്തില്? ഒന്ന് ഋതു മഹാരാജാവിന്റെ പ്രാർത്ഥന കണ്ടു. പിന്നെ ആരുടെ കണ്ടത്? സുഖദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് മഹാരാജാവിനോട് പറയുന്നത് കണ്ടു. വൃതാസുരന്റെ പ്രാർത്ഥന കണ്ടു. ശിവൻ സതീദേവിയോട് പറയുന്നത് പിന്നെ ഇന്ദ്രൻ തന്റെ അമ്മയോട് പറയുന്നത് അല്ലെ. പിന്നെ ദേവന്മാരുടെ പ്രാർത്ഥന. അത്ര വരെയാണ് നമ്മള് മാതാജി ശ്രുതികൾ ആണ് ഇനി. ഏത് ശ്രുതികൾ എന്നുള്ളത് ഭാഗമാണ് ഇനി അടുത്തത്. കാളിയന്റെ ഭാര്യമാർ പ്രാർത്ഥിക്കുന്നു. അത് പറഞ്ഞു ഇനി അടുത്തത് ശ്രുതി. അവിടുന്ന് മുതൽ തുടങ്ങും. കാളിയന്റെ ഭാര്യമാർ പ്രാർത്ഥിക്കുന്നത് മുതൽ അതെടുത്തിട്ടില്ല. അത് പെട്ടെന്നൊന്ന് പറഞ്ഞു പോയി. പക്ഷെ പറഞ്ഞു മാതാജി പറഞ്ഞു, പക്ഷെ ഒന്നും പെട്ടെന്ന് ഒടുവിലായതുകൊണ്ട് അത് ശരിക്കും അങ്ങോട്ട് കേട്ടിട്ടില്ല, നോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല അല്ലെ. ഭഗവാൻ അങ്ങയുടെ പാതാരബന്ധങ്ങളിലെ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാദപാംസുക്കൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ രഹസ്യമായ യോഗ സിദ്ധികളോ ഭൗതിക അസ്തിത്വത്തിൽ നിന്നുള്ള വിമോചനമോ പോലും നിസ്സാരമായി കണക്കാക്കുന്നു. മറ്റു തരത്തിൽ പറഞ്ഞാൽ ആ പാദപാംസുക്കൾ അണിയുന്നവർ മറ്റു സിദ്ധികളെയൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. നാഗഭട്ടിമാരുടെ പ്രാർത്ഥന, കാളിയന്റെ ഭാര്യമാരുടെ പ്രാർത്ഥനയാണ് നമ്മള് ഇതിൽ പറയുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാളിയന്റെ ഭാര്യമാര് ഭാഗവതം 10-ാമത്തെ സ്കന്ധത്തില് 16-ാം അധ്യായം 37-ാമത്തെ ശ്ലോകത്തിലാണ് ഇത് പറയുന്നത്. സമാനമായ ആശയം തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയുന്നത്? ഇപ്പോ ഈ ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ മുഴുവനും എന്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തന്നെ. എന്തിലേക്കാണ് ഇതൊക്കെ ഫോക്കസ് ചെയ്യുന്നത്? ഭഗവാൻ സേവനത്തിലേക്ക്, മുക്തി പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഭക്തിയുടെ സേവനത്തിലേക്കാണ് ഇതൊക്കെ ഫോക്കസ് ചെയ്യണം അല്ലെ. കാരണം ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാല് എന്താണ്? ഭഗവാനെ സേവനം ചെയ്യുന്നതിനേക്കാളും വലുതായിട്ട് വേറെ ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല. മുക്തി ആഗ്രഹിക്കുന്നില്ല, വേറെ ഒന്നും വേണ്ട. അവർ എന്താ പറയണത് അതില്? അവർക്ക് മുക്തിയും വേണ്ട, ഒന്നും വേണ്ട. എന്ത് മതി? ഭഗവാന് സേവനം ചെയ്താൽ മാത്രം മതി എന്നാണ് പറയണത് അല്ലെ. അതാണ് ഇത്രയും നമ്മൾ കണ്ടത് മുഴുവൻ അതിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കാളിയന്റെ ഭാര്യമാരുടെ പ്രാർത്ഥനയിലും എന്താ പറയണ? സമാനമായ ആശയം തന്നെയാണ് പ്രകടമാകുന്നത്. നാഗപത്നിമാർ പറയുന്നു ഭഗവാൻ
ഭഗവാൻ, അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാദപാംസുക്കൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്തം രഹസ്യമായ യോഗാസിദ്ധികളോ ഭൗതിക അസ്തിത്വത്തിൽ നിന്നുള്ള വിമോചനം പോലും നിസ്സാരമായി കണക്കാക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആ പാദപാംസുക്കൾ അണിയുന്നവർ മറ്റു സിദ്ധികളെയൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. അപ്പോ ഭഗവാന്റെ പാദം പതിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ പാതാരവിന്ദത്തിലെ രേണുക്കള് അത് ഭാഗ്യം സിദ്ധിച്ചു കഴിഞ്ഞാൽ അവര് എന്താണ്, മറ്റുള്ള സിദ്ധികളൊക്കെ അവർക്ക് തൃണം പോലെയാണെന്നാ പറയുന്നത്. മറ്റുള്ള സിദ്ധികള് എത്രയോ നമ്മള് കാലം എന്താ പറയാ നിഷ്ഠകളും ചെയ്ത് യോഗകളൊക്കെ ചെയ്തിട്ടായിരിക്കും ആ സിദ്ധി കിട്ടുന്നത്. പക്ഷെ ആ സിദ്ധികൾ പോലും തൃണമാണ്. കാരണം എന്താണ്, ഭഗവാന്റെ പാദാംസുക്കൾ നേടാനായിട്ട് ഭാഗ്യം സിദ്ധിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും വലുതായിട്ട് വേറെ ഒന്നില്ല എന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? ഇവിടെ കാളിയന്റെ ഭാര്യമാര് പ്രാർത്ഥിക്കുന്നത്. ശ്രുതികൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇനി ശ്രുതികള് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്. ശ്രീമദ് ഭാഗവതം 10-ാം സ്കന്ധത്തിൽ തന്നെ പറയുന്നതാണിത്. 10-ാം സ്കന്ധം 87-ാം അധ്യായം 21-ാം ശ്ലോകത്തില് വേദങ്ങളുടെ മൂർത്തരൂപമായിട്ടുള്ള ശ്രുതികള് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭാഗവും ഇക്കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഭഗവാൻ ആത്മജ്ഞാനം എന്നാൽ എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. ആത്മജ്ഞാനം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് അങ്ങ് ഇവിടെ പ്രത്യക്ഷമായത് തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. അതുകൊണ്ട് തന്നെ ജീവമുക്തരായ ആത്മീയ ആചാര്യന്മാരുമായി ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹിക സുഖാനുഭൂതികളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ മാത്രം നിരതരുമായ ഭക്തന്മാർ മുക്തിയെ നിസ്സാരമായി തള്ളിക്കളയുന്നു. ഇവിടെ എന്താ ശ്രുതികൾ പ്രാർത്ഥിക്കുന്നത്? എന്താണ്? ആത്മജ്ഞാനം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് വിഷമമാണ്, അല്ലെ? ആത്മജ്ഞാനം എന്നാൽ അതെന്തെന്ന് മനസ്സിലാക്കാനായിട്ട് വിഷമമാണ്. അങ്ങ് ഇവിടെ പ്രത്യക്ഷമായത് തന്നെ എന്താണ്? ആ ആത്മജ്ഞാനം നമുക്ക് പകർന്നു നൽകാനാണ്. ആത്മജ്ഞാനം, ആ സാക്ഷാത്കാരം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ടാണ് എന്ന് പറയുന്നത് ഭഗവാൻ ഇവിടെ പ്രത്യക്ഷനായത്. അതായത് ഭഗവാൻ എല്ലാ വേദങ്ങൾ ആരാണ്? ഭഗവാനാണ്, അല്ലെ? ഭഗവാൻ വേദരൂപത്തില്, ഭഗവാനിൽ നിന്നാണ് എല്ലാ വേദങ്ങളും വന്നിരിക്കുന്നത്. ഭഗവാൻ തന്നെയാണ് വേദം. അപ്പൊ ഭഗവാൻ ആ വേദരൂപത്തിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്ന എന്തിനാണ്? ആ ആത്മജ്ഞാനം, നമുക്ക് വേദങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ മനസ്സിലാക്കി നമുക്ക് ആ സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വേദങ്ങൾ മുഴുവൻ നമുക്ക് കിട്ടിയിരിക്കുന്നത് തന്നെ ഭഗവാൻ തന്നെയാണത്. അപ്പൊ അത് വന്നിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. എന്താണ് അതിന്റെ ലക്ഷ്യം? ആത്മജ്ഞാനം നേടാന്നുള്ളതാണ് ലക്ഷ്യം. അത് നമുക്ക് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവമുക്തരായ ആത്മീയ ആചാര്യന്മാരുമായിട്ട് ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹിക സുഖാനുഭൂതികളെല്ലാം ത്യജിച്ച്, നമ്മൾ ഗാർഹികമായിട്ടുള്ള സുഖങ്ങളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ മാത്രം നിരതരുമായ ഭക്തന്മാർ എന്തിനാ നിസ്സാരമായിട്ട് തള്ളിക്കളയാണ്? മുക്തിയെ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്നു എന്ന് പറയുന്നത്. കാരണം എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്, ഭഗവാന് സേവനം ചെയ്യാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം മുക്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്ത് സാധിക്കുന്നില്ല അവിടെ? അപ്പൊ ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് വേണ്ട? മുക്തി പോലും വേണ്ട, ഭക്തിയുടെ സേവനം ചെയ്താൽ മതി എന്നാണ് എല്ലാവരും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ആത്മീയ ജ്ഞാനം എന്നാൽ ഓരോരുത്തരുടെയും സ്വത്വത്തെയും എന്താ പറയുന്നത്? സ്വത്വത്തെയും പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പൊ നമ്മളെ സ്വാത്മാവിനെ കുറിച്ച്, നമ്മൾ ആത്മീയ ജ്ഞാനം എന്ന് പറഞ്ഞ ഓരോരുത്തരുടെയും സ്വാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനമാണ് എന്ത്? ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത്. ജീവാത്മാവും പരമാത്മാവും ഗുണപരമായി നോക്കുമ്പോൾ ഒന്ന് തന്നെയാണ്. അപ്പോൾ അവ രണ്ടും ബ്രഹ്മമാണ് അഥവാ ആത്മാവാണ്. എന്നാൽ ബ്രഹ്മജ്ഞാനം എന്നത് എളുപ്പം നേടാവുന്നതല്ല. ആത്മാവിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അനേകം ദാർശനികന്മാരുണ്ട്. പക്ഷെ അവരാരും തന്നെ ഈ വിഷയത്തിൽ കാര്യമായി പുരോഗതി ഒന്നും നേടിയിട്ടില്ല. ലക്ഷത്തിൽ ഒരുവനായിരിക്കും ആത്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. ഇങ്ങനെ ശ്രമിക്കുന്ന ലക്ഷങ്ങളിൽ ഒരുവനായിരിക്കും അത് നേടുന്നതെന്ന് ശ്രീമദ് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്പൊ ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും എന്താണ്? ആ സ്വാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനത്തിന് നമുക്ക് എന്ത് പറയാം? ആത്മീയ ജ്ഞാനം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ജീവാത്മാവും പരമാത്മാവും എങ്ങനെയാണ്? ഗുണപരമായിട്ട് നോക്കുമ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്. ഗുണത്തിൽ രണ്ടും തുല്യരാണ്. അപ്പൊ അത് രണ്ടും എന്താണ്? ബ്രഹ്മമാണ് അഥവാ ആത്മാവാണ്. എന്നാൽ ബ്രഹ്മജ്ഞാനം എന്നത്, ആ ബ്രഹ്മത്തെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് എളുപ്പത്തിൽ നേടാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കില്ല.
ആത്മാവിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ദാർശനികന്മാരുണ്ട്. പക്ഷെ ഇവർ ആർക്കും എന്ത് സാധിച്ചിട്ടില്ല, അതില് ആത്മാവിനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ടും അവർക്കും അതിൽ പുരോഗതി ആർക്കും നേടാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് കുറേ പേര് ശ്രമിക്കും. നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നതാണ് അല്ലെ, ലക്ഷത്തില് ഒരുവനായിരിക്കും ആത്മീയ ജ്ഞാനത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ശ്രമിക്കുന്നവരിൽ എന്താണ് പറയുന്നത്, ലക്ഷങ്ങളിൽ ഒരുവനായിരിക്കും അത് നേടാനായിട്ട് സാധിക്കുന്നതെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഈ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ഭഗവാൻ ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 14-ാം ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്, ഉദ്ധവരെ, എന്നെ കുറിച്ചും എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുമുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയവൻ ബ്രഹ്മപദമോ ഇന്ദ്രപദവിയോ സർവലോകാധിപത്യമോ അഷ്ടൈശ്വര്യ സിദ്ധിയോ എന്തിനധികം മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. എന്താ പറഞ്ഞ, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ചിന്ത കൊണ്ട് മനസ്സ് നിറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി, അതായത് ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്താഗ്രഹിക്കുന്നില്ല? ബ്രഹ്മപദം ആഗ്രഹിക്കുന്നില്ല, ഇന്ദ്രന്റെ പദവി ആഗ്രഹിക്കുന്നില്ല, സർവലോകാധിപത്യം അല്ലെങ്കിലോ ഐശ്വര്യങ്ങള്, ഐശ്വര്യങ്ങള്, എന്തിനധികം പറഞ്ഞ മുക്തി പോലും അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവത് സേവനം ചെയ്യാനായിട്ട് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. എപ്പോഴും നമ്മളെ ചിന്ത ഒരിക്കലും ഭഗവാനിൽ നിന്ന് വിട്ടു മാറാതിരിക്കുക, അത് മാത്രമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഇനി ദാമോദരനോടുള്ള പ്രാർത്ഥന. അടുത്തത് ദാമോദര ഭഗവാനോടുള്ള പ്രാർത്ഥന. ദാമോദര മാസം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാർത്തിക മാസമാണ് ദാമോദര മാസം എന്ന് പറയുന്നത്. അതുപോലെ കാർത്തിക മാസത്തില്, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളില് വ്രതാനുഷ്ഠാനങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്, കാർത്തിക മാസത്തിൽ ശ്രീകൃഷ്ണനെ ദാമോദരന്റെ രൂപത്തിൽ വേണം പ്രാർത്ഥിക്കാൻ എന്നാണ് വൃന്ദാവനത്തിലെ ചിട്ട. അപ്പൊ ഈ കാർത്തിക മാസത്തില് ഭഗവാനെ ദാമോദര രൂപത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതാണ് വൃന്ദാവനത്തില് ചിട്ട. കൃഷ്ണന്റെ കുട്ടിക്കാലത്ത് അമ്മയായ യശോദ കൃഷ്ണനെ ഉരലിൽ കെട്ടിയിട്ടു. ആ രൂപമാണ് ദാമോദര രൂപം. ദാമം എന്നാൽ കയറ്, ഉദരം എന്നാൽ വയറ്. അപ്പൊ ദാമോദരൻ എന്ന് വെച്ചാൽ എന്താണ്? ദാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പറഞ്ഞത്? ദാമം എന്ന് പറഞ്ഞാല് എന്താണ്? ദാമം കയർ. ഉദരം എന്ന് വെച്ചാൽ വയറ്. അപ്പൊ ദാമോദരൻ എന്ന് വെച്ചാൽ ദാമത്തില് ഉദരത്തിൽ എന്ത് ചെയ്യാണ്? ദാമം കൊണ്ട് കെട്ടാണ് ഭഗവാനെ ദാമോദരൻ എന്ന് പറയുന്നത് അല്ലെ. ദാമോദർ അറിയുണ്ടാവില്ല എല്ലാവർക്കും. ഒരലില് പിടിച്ച് കെട്ടിയിട്ടാണ് ചെയ്യുന്നത്. കാരണം ഭഗവാന്റെ എല്ലാ കുസൃതികൾക്കും കൂട്ടി നിന്നത് ആരാണ്? ആ ഒരലാണ്. അപ്പൊ അമ്മ എന്ത് ചെയ്തായി? ഒരലിനെയും കൂടെ കെട്ടിട്ടു. ഭഗവാനെ അങ്ങ് എല്ലാറ്റിന്റെയും കാർത്തിക മാസത്തിൽ ദാമോദരനോടുള്ള പ്രാർത്ഥന എങ്ങനെയാണ് പറയുന്നത്? കുസൃതിയായ കൃഷ്ണനെ കൊണ്ട് മടുത്തിട്ട് കുട്ടിയുടെ വയറ്റത്ത് കയറ് കെട്ടി ഉരലിൽ ബന്ധിച്ചു. അതാണ് കൃഷ്ണൻ ദാമോദരൻ എന്ന് പേരുണ്ടാവാനായിട്ടും കാരണം. പ്രാർത്ഥന എങ്ങനെയാണ്? ഭഗവാനെ അങ്ങ് എല്ലാറ്റിന്റെയും അധിപതിയാണ്, അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അനേകം ദേവന്മാരുണ്ട്. അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് എന്താ പറയുന്നൂടെ? ശിവൻ രാവണന് വരങ്ങൾ നൽകി. ഉദാഹരണത്തിന് ഇത് ഉത്തരം പറഞ്ഞിട്ട് അപ്രത്തിക്കുക. അപ്പൊ ബ്രഹ്മാവ്, ശിവൻ, ഇപ്പൊ നമ്മൾ പറഞ്ഞു എല്ലാ ഭഗവാൻ ആരാണ്? ദാമോദരനായിട്ടാണ് നമ്മൾ കാർത്തിക മാസത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത് പറഞ്ഞു. എല്ലാത്തിന്റെയും അധിപതിയാണ് ഭഗവാൻ. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകുന്നുണ്ട്. പിന്നെ ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അനേകം ദേവന്മാരുണ്ട്. അവരും എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ ഭക്തന്മാർക്ക് അവരുടെ അഭിഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഉദാഹരണത്തിന് ശിവൻ രാവണന് അനേകം വരങ്ങൾ നൽകി. ബ്രഹ്മാവാണ് ഹിരണ്യകശിപുവിന് വരങ്ങൾ നൽകിയത്. അതേസമയം ശിവനും ബ്രഹ്മാവിനും പോലും ഭഗവാനിൽ നിന്ന് അവര് പോലും എന്താ ചെയ്യുന്നത്? ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടുന്നു. അതുകൊണ്ടാണ് കൃഷ്ണനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭക്തന്മാരുടെ ഏത് അഭിഷ്ടവും സാധിച്ചു കൊടുക്കാൻ കൃഷ്ണന് കഴിയും. എന്നാലും ഭക്തന്റെ പ്രാർത്ഥന തുടരുന്നു. അപ്പൊ ഭക്തന്മാരുടെ ഏത് ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപ്പൊ ബ്രഹ്മാവ് ഹിരണ്യകശിപുവിന് വരം കൊടുത്തു. അതുപോലെ തന്നെ ശിവൻ രാവണന് വരം കൊടുത്തു. അപ്പൊ ഇതൊക്കെ കൊടുത്തെങ്കിലും ലാസ്റ്റ് ഇതിനൊക്കെ ഫൈനലി ആര് വരേണ്ടി വരാണ്? അവിടെയൊക്കെ അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് പോകണം അല്ലെ, കൺട്രോൾ പോകുമ്പോ ലാസ്റ്റ് എന്ത് വരേണ്ടി വരാണ്? ഭഗവാൻ അവിടെ വരേണ്ടി വരാണ്. ഭഗവാന്റെ ഒരു സഹായം അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വരും നമുക്ക് പറയാം അല്ലെ. ഇപ്പൊ ഭസ്മാസുരന് ശിവൻ വരം കൊടുത്തിട്ട് ഭസ്മാസുരൻ എന്താ ചെയ്യാൻ നോക്കിയത്?
ഭഗവാന്റെ തന്നെ ശിവന്റെ തന്നെ ശിരസിൽ വെച്ചിട്ട് പരീക്ഷിക്കാൻ നോക്കി. ശിവൻ ആരുടെ അടുത്ത് അഭയം തേടുന്നത്? ഓടി വന്നിട്ട് ഭഗവാന്റെ അടുത്താണ് അഭയം തേടുന്നത് അല്ലെ. കാരണം ശിവൻ ആ വരം കൊടുത്തു പോയി, പക്ഷെ അടുത്തത് ശിവന് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനാണ് പിന്നെ അവിടെ രക്ഷിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ആരുടെയാണ്? രാവണന്റെ ആണോ? രാവണന്റെ കാവൽക്കാരനായിട്ടാണ് നിൽക്കുന്നത് ശിവൻ. അല്ല, രാവണന്റെ ആണോ? അത് അറിയാലോ. ഹരേ കൃഷ്ണ, അറിയില്ല. ദ്വാരപാലകനായിട്ടുള്ളത് അത് കൃഷ്ണമകൻ നരകാസുരന്റെ ആണെന്ന് തോന്നുന്നു. നരകാസുരന്റെ ആണ് അല്ലെ. അതായത് തോന്നുന്നു. ഭഗവാന്റെ എന്താ പറയാ മകന് അനിരുദ്ധൻ അല്ലേ. അനിരുദ്ധന് ഇഷ്ടാവണത് കല്യാണം കഴിക്കാൻ. അപ്പൊ അതന്നെ, അപ്പൊ നരകാസുരൻ തന്നെയാണ്. അപ്പൊ അതാണ് ഇതേപോലെ തന്നെ മഹാദേവൻ വരം കൊടുത്തിട്ട് പിന്നെന്താ സംഭവിക്കുന്നത്? മഹാദേവനെ തന്നെ അവിടെ ബന്ധിപ്പിച്ചു വെക്കുക ചെയ്യണത്. അപ്പൊ മഹാദേവൻ ഇഷ്ടായിട്ടാണ് അവിടെ നിൽക്കണില്ല എന്നുള്ളത് ഭഗവാൻ അറിയുന്നില്ല. അപ്പൊ ഭഗവാൻ അങ്ങനെ ഒരു ശിവനെ രക്ഷിക്കാനായിട്ട്, ശിവനാണെങ്കിൽ ഒന്നും പറയുന്നില്ല, അങ്ങനെ ശിവനെ രക്ഷിക്കാനായിട്ടും അവിടെയും ആരന്യ ചെല്ലുന്നത്? ഭഗവാൻ തന്നെയാണ് അവിടെ ചെല്ലുന്നത്. അപ്പൊ അതായത് ഇവിടെ ബ്രഹ്മാവായാലും മഹാദേവനായാലും വരം കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രോബ്ലം, കാരണം അതിനൊക്കെ ലീലകളാണ്. കാരണം എല്ലാത്തിനും ഭഗവാൻ അവിടെ ചെയ്യണം എന്നുള്ള ലീലയായിരിക്കും. പക്ഷെ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? എല്ലാത്തിന്റെ മുകളിൽ ആരാ നിൽക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അനുഗ്രഹദാതാവ്, സർവാനുഗ്രഹദാതാവ് എന്നാണ് അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെ വിശേഷിപ്പിക്കുന്നത്. എല്ലാവരുടെ ഏത് അഭിഷ്ടവും ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കാൻ ആർക്ക് സാധിക്കും? കൃഷ്ണന് സാധിക്കും. ഇനി കുന്തിദേവിയുടെ പ്രാർത്ഥന. കുന്തിദേവി എന്താ പ്രാർത്ഥിക്കുന്നത്? കുന്തിദേവിയുടെ പ്രാർത്ഥന അവിടെ കണ്ടോ മാതാജി? നോക്കട്ടെ. 59ാമത്തെ പേജ്. കണ്ടു ഹരേഷ്ണ പ്രഭു. കുന്തിദേവി പ്രാർത്ഥിക്കുന്ന എന്താണ്? ഭഗവാൻ കൃഷ്ണൻ വിട്ടുപിരിയുന്ന സന്ദർഭത്തിൽ കുന്തിദേവി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 8-ാം അധ്യായം 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. ഭൗതിക അസ്തിത്വത്തിന്റെ പുനരാവർത്തനത്തിനപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷികൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ മഹാതിരേകത്തെ എന്താണ് പറയുന്നത് ഇവിടെ? അങ്ങയുടെ മഹിമാതിരേകത്തെ എന്നെ പോലുള്ള താരതമ്യേന ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? എങ്ങനെ അങ്ങയെ മനസ്സിലാക്കാനാകും? അങ്ങയെ എങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നാണ് കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്. കുന്തിദേവി എന്താ പ്രാർത്ഥിക്കുന്നത്? അങ്ങെന്ന് പറഞ്ഞാൽ മഹാജ്ഞാനികൾക്കും പരമഹംസർക്കും പോലും സങ്കല്പിക്കാൻ അത്ര വലിയവനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോ അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഇത്തരം മഹർഷികൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ ആ മഹിമാതിരേകത്തെ എന്നെ പോലുള്ള ഒരു താരതമ്യേന ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക എന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്. ജീവോന്മുക്തന്മാരായ മഹാത്മാക്കൾക്ക് കഴിഞ്ഞിട്ടില്ലാത്ത ഭഗവാനെ കുന്തിയെ പോലുള്ള വിനയാന്വിതരായ ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാനാകൂ എന്നതാണ് ഈ ശ്ലോകത്തിന്റെ ആന്തരാർത്ഥം. ഈ ശ്ലോകത്തിന്റെ ആന്തരാർത്ഥം പറയാണ്, ജീവൻ മുക്തന്മാരായിട്ടുള്ള മഹാത്മാക്കൾക്ക്, അതായത് അവരൊക്കെ മുക്തന്മാരായിട്ടുള്ള വ്യക്തികളാണ്, മുക്താത്മാക്കളായവർക്ക് പോലും അറിയാൻ കഴിയാത്ത ഭഗവാനെ കുന്തിയെ പോലുള്ള വിനയാന്വിതരായ ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ മുക്തിയിലൂടെ അല്ല നമ്മൾ പറയുന്നത്, ഭക്തന്മാർക്കാണ് ആരറിയാൻ സാധിക്കുന്നത്? മുക്തന്മാർക്കല്ല, ഭക്തന്മാർക്കാണ് ഭഗവാനെ ായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ അന്തരാർത്ഥം പറയുന്നത്. അതാണ്, അതായത് ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർ എന്ന് പറഞ്ഞാൽ ആ സന്യാസത്തിന്റെ ലെവലില് മുകളിലുള്ളവർ അല്ലെ, അങ്ങനെയുള്ളവർക്കൊന്നും മനസ്സിലാക്കുന്നേക്കാളും നന്നായിട്ട് ആർക്ക് സാധിക്കാണ്? ഭക്തന്മാർക്ക് സാധിക്കുന്നുള്ളതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. അതാണ് ഇതിന്റെ അന്തരാർത്ഥം പറയുന്നത് തന്നെ. പുരുഷന്മാരെക്കാൾ ബുദ്ധി കുറഞ്ഞതായി കണക്കാക്കപ്പെടുന്ന സ്ത്രീവർഗത്തിൽപ്പെട്ട കുന്തിക്ക് കൃഷ്ണന്റെ മഹിമാതിരേകത്തെ തൊട്ടറിയാൻ കഴിഞ്ഞു എന്നതാണ് ഭാവാർത്ഥം പറയുന്നത്. അപ്പൊ കുന്തി ദേവിക്ക് ആരെ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്ന്
പറയാണ്. ഭൗതിക ഭോഗങ്ങളിൽ നിന്ന് ഒട്ടും ഭൗതിക താല്പര്യമില്ല. സുഖഭോഗങ്ങളുണ്ട് മാതാജി, സുഖഭോഗങ്ങളുണ്ട്, സുഖഭോഗങ്ങൾ. ഭൗതിക സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതികാഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രരാണ്. ഇവരെ ആത്മാരാമന്മാർ എന്ന് വിളിക്കുന്നു. ഭൗതിക സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കളിൽ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രരാണ്. മുക്താത്മാക്കൾ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രരാണ്. അവർ അങ്ങനെയുള്ളവർ പോലും ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എല്ലാം എന്തെന്നറിയാനും അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കാനുമുള്ള അധമമായ അഭിലാഷത്തിന് കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകുന്നു എന്നർത്ഥം. അതായത് ഇവിടെ എന്താ പറയണത്, ഇതൊന്ന് പറയാം. ആത്മാരാമപദ്യം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 7-ാം അധ്യായം 10-ൽ ഉണ്ട്. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണമായും മുക്തരായവർ പോലും ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളിൽ ആകൃഷ്ടരാകുന്നു എന്നതാണ് ശ്ലോകത്തിന്റെ ആശയം. ആ ശ്ലോകത്തിൽ പറയുന്നത് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് മുക്തരായവർക്ക് പോലും എന്താണ് ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളിൽ ആകൃഷ്ടരാകുന്നു എന്നാണ് ആ ശ്ലോകത്തിന്റെ ആശയത്തിൽ പറയുന്നത്. എന്ന് വെച്ചാൽ ഭൗതിക സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതികാഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രരാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിലൊന്നും ആർക്ക് താല്പര്യം ഉണ്ടാവുന്നില്ല? മുക്താത്മാക്കൾക്ക് താല്പര്യം ഉണ്ടാവുന്നില്ല. അവര് ഭൗതികാഭിലാഷങ്ങളിൽ നിന്നെല്ലാം അവര് സ്വതന്ത്രരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് പോലും ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്തെന്നറിയാനും അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കാനുമുള്ള അദമ്യമായ അഭിലാഷത്തിന് കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകുന്നു എന്നർത്ഥം. അപ്പൊ അവര് പോലും എന്താണ് ഭഗവാനെ കുറിച്ച് അറിയുമ്പോ ഭഗവാനിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകാണ്. അടുത്തത് മുക്തിക്കും അപ്പുറത്തുള്ള കൃഷ്ണപ്രേമം. ഭക്തൻ ഒരിക്കലും ഒരു തരത്തിലുള്ള മുക്തിക്കും വേണ്ടി വ്യഗ്രനല്ല എന്ന് മുകളിൽ പറഞ്ഞ പ്രസ്താവനത്തിൽ നിന്നും വ്യക്തമാക്കും. 5 തരം മുക്തി ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. 5 തരം മുക്തി. ഇവയിൽ ഒരു ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തത് സായുജ്യ മുക്തിയാണ്. ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തത് സായുജ്യ മുക്തി. കാരണം സായുജ്യ മുക്തി എന്താണ്? ഭഗവാനിൽ ലയിക്കുന്നത്. സായുജ്യത്തിൽ അല്ലെ, സായുജ്യം. അതായത് ഭഗവാന്റെ ഏതിൽ ലയിക്കാണത്? ബ്രഹ്മത്തിൽ ലയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഭക്തൻ ഒരിക്കലും എന്താ ആഗ്രഹിക്കുന്നില്ല? സായുജ്യ മുക്തി ആഗ്രഹിക്കുന്നില്ല. മറ്റു നാലും ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ലത്. കാരണം മറ്റുള്ളതെല്ലാം എന്താണ് ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അവരത് ആഗ്രഹിക്കുന്നില്ലെങ്കിലും അതെന്തില്ല, ഭക്തി സങ്കല്പത്തിന് വിരുദ്ധമായിട്ടുള്ളതല്ല. ഈ 4 തരം മുക്തിയും ലഭിച്ച മുക്താത്മാക്കളിൽ ചിലർ കൃഷ്ണപ്രേമത്തിലൂടെ ആത്മീയ ആകാശത്തിലെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ 4 തരം മുക്തികൾ ഇത് ലഭിച്ചു കഴിഞ്ഞിട്ട് കൃഷ്ണപ്രേമത്തിലൂടെ അവർക്ക് എന്ത് സാധിച്ചിട്ടുണ്ട്? ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ പ്രേമത്തിലൂടെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ പക്ഷെ ഫസ്റ്റത്തെ മുക്തി, സായുജ്യ മുക്തി എന്താ ആഗ്രഹിക്കുന്നില്ല? ഭക്തന്മാർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ഭക്തിക്ക് വിരുദ്ധമായിട്ടുള്ളതാണ്. കാരണം അതിലെന്താ പറയണത്? ഭഗവാൻ ഒരു രൂപമില്ല എന്നുള്ളതാണ് ലൈവ് സങ്കല്പം വരുന്നത്. വ്യക്തിയായിട്ട് ഭഗവാനെ കാണുന്നില്ല. വൈകുണ്ഠ ലോകത്തിലെത്തി 4 തരം മുക്തിയും കൈവരിച്ചവർ പോലും കൃഷ്ണപ്രേമത്തിന്റെ ഫലമായി കൃഷ്ണലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മുക്തിയുടെ 4 ഘട്ടങ്ങളും തരണം ചെയ്തവർ പോലും പിന്നെയും അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങളിലൂടെ കടന്നുപോയെന്ന് വരാം. ഈ 4 ഘട്ടങ്ങളും തരണം ചെയ്തവർ പോലും പിന്നെയും ഈ അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങളിലൂടെ കടന്നുപോയെന്ന് വരാം. തുടക്കത്തിൽ അവർ ആഗ്രഹിക്കുന്നത് കൃഷ്ണന്റെ ഐശ്വര്യ സമൃദ്ധികളായിരിക്കും. പക്ഷെ ഒട്ടൊരു പാകം വരുമ്പോൾ വൃന്ദാവനത്തിൽ വെച്ച് പ്രകടമാക്കപ്പെട്ടതും അവരിൽ സുപ്തമായി കിടക്കുന്നതായ കൃഷ്ണപ്രേമം അവരുടെ ഹൃദയത്തിൽ തളിരും. അതേ തുടർന്ന് യഥാർത്ഥ ഭക്തൻ സായുജ്യം എന്ന ഘട്ടം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു, മറ്റു മുക്തി പദവികൾ കൈക്കൊണ്ടാൽ പോലും. ഇപ്പൊ തുടക്കത്തില് ആഗ്രഹിക്കുന്നത് എന്താണ്? ഭഗവാന്റെ ഐശ്വര്യ സമൃദ്ധികളായിരിക്കും ആഗ്രഹിക്കുന്നത്. പിന്നെ കുറച്ചും കൂടി പാകത്തിൽ വരുമ്പോ നമ്മൾ എന്താണ് ആ പ്രേമഭക്തിയിലെ പ്രകടമാക്കപ്പെട്ടതും അവരിൽ സുപ്തമായി കിടക്കുന്നതായ കൃഷ്ണപ്രേമം അവരുടെ ഹൃദയത്തില്
വരാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭക്തിയിലേക്ക് നമുക്ക് നമ്മൾ അത് ആഗ്രഹിക്കുകയാണ്. അതേ തുടർന്ന് യഥാർത്ഥ ഭക്തൻ പിന്നെന്താ ആഗ്രഹിക്കില്ല ഒരിക്കലും? സായുജ്യ മുക്തി അവരൊരിക്കലും ആഗ്രഹിക്കില്ല. സായുജ്യം സ്വീകരിക്കാനായിട്ട് വിസമ്മതിക്കുകയും ചെയ്യും. മുക്തിയുടെ മറ്റു പദവികള് കൈക്കൊണ്ടാൽ പോലും ഏതിലേക്ക് തിരിയില്ല? സായുജ്യ മുക്തിയിലേക്ക് ഒരിക്കലും മാറില്ല. ഗോകുലത്തില് അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ എന്ന് രൂപഗോസ്വാമി പറയണം. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ എന്ന് പറയുന്നത് വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ള ഭക്തന്മാരാണ് ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തന്മാരെന്നാണ് രൂപഗോസ്വാമിയുടെ പറയുന്നത്. അത് വൃന്ദാവനത്തിലെ സാക്ഷാൽ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ്. അപ്പോ വൃന്ദാവനത്തിലെ കൃഷ്ണനാണ് വാസുദേവ കൃഷ്ണനല്ല, യഥാർത്ഥ കൃഷ്ണൻ എന്ന് പറയുന്നത്. ആ വൃന്ദാവനത്തിലെ സാക്ഷാൽ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ് ഉത്തമ ഭക്തന്മാരായി കരുതപ്പെടുന്നത്. അത്തരം ഭക്തന്മാർ ഒരിക്കലും വൈകുണ്ഠത്തിന്റെയോ ദ്വാരകയുടെയോ പോലും സമൃദ്ധിയിൽ ആകർഷിക്കപ്പെടുന്നില്ല. ഗോകുലത്തിലെ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ എന്ന നിഗമനത്തിലാണ് രൂപഗോസ്വാമി എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം ഭഗവാന്റെ അതായത് വാസുദേവ കൃഷ്ണനിൽ ആകർഷിക്കപ്പെടുന്നവരാണ് ആര്? ഏറ്റവും ഉത്തമനായിട്ടുള്ള ഭക്തന്മാരെന്ന് പറയുന്നത്. അത്തരം ഭക്തന്മാർ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? വൈകുണ്ഠത്തിന്റെയോ ദ്വാരകയുടെയോ പോലും സമൃദ്ധിയിൽ അവർ ആകർഷിക്കപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം വൃന്ദാവന കൃഷ്ണനാണ് യഥാർത്ഥത്തിലുള്ള കൃഷ്ണൻ അല്ലെ. വൃന്ദാവനം വിട്ട് ഭഗവാൻ ഒരിക്കലും പോകുന്നില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ രൂപഗോസ്വാമി ഏത് നിഗമനത്തിൽ എത്തിച്ചേരാണ് പറയുന്നത്? ഇവിടെ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ എന്ന നിഗമനത്തിലാണ് രൂപഗോസ്വാമി എത്തിച്ചേരുന്നത്. വൃന്ദാവനത്തിൽ ഒരു പുൽക്കൊടിയായിട്ട് ഒരു വൃക്ഷമായിട്ട് ജന്മം കിട്ടിയാലും അത് എത്രയോ ജന്മങ്ങൾ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു അടുത്ത പാരഗ്രാഫില്. ഭഗവാന്റെ ഏതെങ്കിലും ഒരു നിശ്ചിത രൂപത്തിൽ ആകർഷിക്കപ്പെടുന്ന ഭക്തൻ ഭഗവാനെ മറ്റൊരു രൂപത്തിൽ കാണാൻ താല്പര്യം കാണിക്കാറില്ല. ഉദാഹരണമായിട്ട് ശ്രീരാമന്റെ ഭക്തനായിട്ടുള്ള ഹനുമാൻ അറിയാം ശ്രീരാമനും ഭഗവാനും നാരായണനും ഒക്കെ ഒന്ന് തന്നെയാണ്. പക്ഷെ ഹനുമാൻ ഏത് രൂപമാണ് ഇഷ്ടം? ഭഗവാനെ ശ്രീരാമനായിട്ട് സേവിക്കാനാണ് ഇഷ്ടം. അതൊക്കെ ഓരോ ഭക്തന്റെയും വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രമാണ്. ഭഗവാന് അസംഖ്യ രൂപങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാൻ കൃഷ്ണനാണ് ആദിമമായിട്ടുള്ള ഭഗവാന്റെ രൂപം. കൃഷ്ണരൂപത്തിൽ ധ്യാനിക്കാനാണ് ഭക്തന്മാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അത്തരത്തിലുള്ള ഭക്തന്മാരാണ് ഏറ്റവും സമുന്നതരായ ഭക്തന്മാർ എന്ന് പറയാം. കൃഷ്ണരൂപത്തില് ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഏറ്റവും സമുന്നതരായിട്ടുള്ള ഭക്തന്മാരെന്നും കൂടി ഇവിടെ പറയാണ്. അങ്ങനെയാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. ഭക്തിയുടെ സേവനം മുക്തിക്കും അപ്പുറത്താണ് എന്ന് പറയുന്നത് അവസാനിക്കുന്നത്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഇന്നലത്തെ ബാക്കി ഉണ്ടായിരുന്നില്ലേ ചെയ്യാനായിട്ട്? ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ കണ്ടോ ഗ്രൂപ്പ്? ഞാൻ ആ ഗ്രൂപ്പേ കാണുന്നില്ലല്ലോ. അധ്യായം 4 ആ ക്വസ്റ്റ്യൻ വായിക്കാവോ ഒന്ന്? ഭക്തസേവനം നടത്തുന്ന കാര്യത്തെ എത്ര കാര്യമായിട്ടാണ് കാണുന്നതെന്ന് ശ്രീമദ് ഭാഗവതത്തെ 4-ാം സ്കന്ധം 20-ാം അധ്യായം 24-ാം ശ്ലോകത്തിൽ പൃഥുരാജാവിന്റെ പ്രാർത്ഥന എങ്ങനെയാണ്? അത് നമ്മൾ എടുത്ത് പറഞ്ഞതല്ലേ? അതെല്ലാം പറഞ്ഞതാണ്. 7-ാമത് എത്ര വരെ പറഞ്ഞു? ഞാൻ ഗ്രൂപ്പ് കാപ്പിക്കൊണ്ടിരിക്കും ഇവിടെ. ഏതാ കൊറേ മെസ്സേജ് നമുക്ക് L3 ടൈപ്പ് ചെയ്താ കിട്ടും മാതാജി. L3 അടിച്ച മാതാജി എനിക്ക് കൊറേ വരും L3. ഓർമ്മയില്ല. ആ കിട്ടി. ഞാനപ്പൊ ഇന്ന് വന്നു. ഇന്ന് തന്നെ ഒരു കൊറേ മെസ്സേജ് ഇന്നാണ്. ഇപ്പൊ ഞാൻ ആ ഷെൽട്ടറിന്റെ ഇതിട്ടുണ്ടല്ലോ ഗ്രൂപ്പില്. ആ കിട്ടി ഗ്രൂപ്പിൽ. ഏതുവരെ എത്തിണ്ടായിരുന്ന? ഗജേന്ദ്രന്റെ പ്രാർത്ഥന തൊട്ടാണോ പറയണ്ടേ?
ഇന്ദ്രൻ ചിടിയോട് പറഞ്ഞത് പറഞ്ഞു. പ്രഹ്ലാദ മഹാരാജാവിന്റെ അതെല്ലാം പറഞ്ഞതാണ്. ഗജേന്ദ്രന്റെ തൊട്ട് അല്ലെ? ഗജേന്ദ്രന്റെ വാക്കുകളാണ് പറഞ്ഞത്. ഗജേന്ദ്രന്റെ നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ 8:3:20 സ്ലൈഡിൽ വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ അല്ലെ? ഗജേന്ദ്രന്റെ ഗജേന്ദ്രന്റെ പറഞ്ഞതായിട്ട് എനിക്ക് കേട്ടതായിട്ടൊരു ഓർമ്മയുണ്ട്. ഗജേന്ദ്രന്റെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ളൂ, ഇന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് പറഞ്ഞിട്ടില്ല. ഗജേന്ദ്രൻ ആരാണ്? ഗജേന്ദ്രന്റെ കഥ കേട്ടിട്ടില്ല നമ്മള്? ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുന്നത്, അതായത് ഗജേന്ദ്രന്റെ പോലെ തന്നെ ഭക്തിയുടെ സേവനം ചെയ്ത് ഗജേന്ദ്രൻ ഒരു മുതലയാണ്. ഗജേന്ദ്രൻ ആരാണ്? ആനയാണ് അല്ലെ? ആനയാണ് ഗജേന്ദ്രൻ. എന്നിട്ട് ആ ഗജേന്ദ്രനെ തടാകത്തിൽ പോകുമ്പോ ഒരു മുതല പിടിച്ച് കടിക്കുകയാണ്. ആരുടെ? ഓഫ് ചെയ്തു. മാതാജിയായിരിക്കും. അപ്പൊ ഗജേന്ദ്രനെ ഗജേന്ദ്രന് മുതല കാലുമ്പ് പിടിക്കുമ്പോ മുൻജന്മത്തിൽ ചെയ്ത ആ സുഹൃതത്തിന്റെ ഫലമായിട്ട് ഗജേന്ദ്രന് ഓർമ്മ വരാണ് ഭഗവാനെ വിളിക്കാനായിട്ട്. നമ്മള് ദുഃഖിതന്റെ ഉദാഹരണത്തിൽ നമ്മള് ഗജേന്ദ്രൻ എല്ലാം പറഞ്ഞിട്ടുള്ളത് ഓർമ്മയുണ്ടോ? ഭഗവത്ഗീതയിൽ പഠിക്കുമ്പോ ദുഃഖിതന് 2 ഉദാഹരണം പറയുന്നത്, ഒന്ന് ഗജേന്ദ്രനും ഒന്ന് ദ്രൗപദിയാണ്. ലെവൽ 1 പഠിക്കുമ്പോ മറന്ന് അവിടെ വെച്ച് പോന്നു എല്ലാവരും. അവിടെ വെച്ച് പോന്നു അല്ലെ? അപ്പൊ ഗജേന്ദ്രന്റെ കാലുമ്മല് മുതല പിടിച്ച് കടിക്കുമ്പോ ഗജേന്ദ്രൻ ഭഗവാനെ വിളിക്കാണ്, പ്രാർത്ഥിക്കാണ്. അതായത് ആ സമയത്ത് എന്നിട്ട് ഒരു താമര പൊട്ടിച്ച് ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പൊ മുതലയും ഒരു ഗന്ധർവനായിരുന്നു. അങ്ങനെ മുതലയ്ക്ക് മോക്ഷം കിട്ടും, ഗജേന്ദ്രൻ രക്ഷിക്കും. ആനത്തലവനാണ്. അത് മാത്രല്ല അത്രയും ശക്തിയുള്ള ഒരു ആനയാണ്. എത്രയോ വർഷങ്ങൾ ഈ മുതലയുടെ കൂടെ ആ പിടുത്തത്തിന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടാണ് ലാസ്റ്റ് തനിക്ക് ആ ബുദ്ധി വരുന്നത് ഗജേന്ദ്രനെ. എന്താണ് ഭഗവാനെ സേവിച്ചതിന്റെ ഫലമായിട്ട് പെട്ടെന്നായൊരു ഓർമ്മ തെളിയാണ് ഭഗവാനെ വിളിക്കാനായിട്ടും. അങ്ങനെയാണ് ഗജേന്ദ്രന്റെ വരുന്നത്. അപ്പൊ ഗജേന്ദ്രന്റെ പ്രാർത്ഥന വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 8-ാമത്തെ സ്കന്ധം 3-ാം അധ്യായം 20-ാം ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാൻ അങ്ങേക്ക് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങയിൽ നിന്ന് മറ്റു ചില അനുഗ്രഹങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചത്. എന്നാൽ മഹാത്മാക്കളുടെ പാദസേവനങ്ങളുടെ ഭൗതികമായ അഭിലാഷങ്ങളിൽ നിന്ന് മുക്തി നേടിയ യഥാർത്ഥ ഭക്തന്മാർ സദാ പരമാനന്ദ വയോധിയിൽ മുങ്ങിക്കുളിക്കുകയാണെന്നും ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അങ്ങയുടെ സർവമംഗളദായിയായ ഗുണഗണങ്ങളെ വാഴ്ത്തപ്പെടുന്നതിനാൽ സർവവിധ സംതൃപ്തിയും അനുഭവിക്കുകയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ കൂടുതലായി ഒന്നും ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ അവർക്കില്ല. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, അങ്ങയ്ക്ക് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനത്തിന് ലഭിക്കുന്ന അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങയിൽ നിന്ന് മറ്റു ചില ആഗ്രഹങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചത് എന്നാണ് ഇവിടെ ആര് പ്രാർത്ഥിക്കുന്നത്? ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുന്നത്. ഗജേന്ദ്രനെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അഭിലാഷങ്ങളിൽ മുക്തി നേടിയ യഥാർത്ഥ ഭക്തന്മാർ സദാ പരമാനന്ദ വയോധിയിൽ മുങ്ങിക്കുളിക്കുകയാണെന്നും സേവനം ചെയ്യുന്നവർക്ക് ആ പരമാനന്ദം കിട്ടുന്നുണ്ട്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർ ഭഗവാന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തിപ്പെടുന്നതിൽ സർവ്വസംതൃപ്തിയും അവർ അനുഭവിക്കുകയാണെന്നും എനിക്ക് മനസ്സിലാക്കാണ്. അപ്പൊ അതിൽ കൂടുതലായിട്ട് ഒന്നും ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ അവർക്കില്ല. കാരണം അവർ ആഗ്രഹിക്കുന്ന എന്താണ്? ഭഗവത് സേവനം ചെയ്തിട്ട് അതിൽ കിട്ടുന്ന ഒരു ആനന്ദം, അത് മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ ആര് പ്രാർത്ഥിക്കുന്നതും ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുന്നത്. എന്താ മാതാജി എഴുതണ്ട? ഒറ്റ കുറെ പറഞ്ഞു. ഇപ്പൊ എന്താണ് കൃത്യമായിട്ടൊരു സെന്റൻസ്? അല്ല മാതാജി, ഇത് എഴുതാനായിട്ട് ശ്ലോക നമ്പർ കോട്ട് ചെയ്താൽ മതി, അത് എടുത്താൽ മതി. എന്നിട്ട് ഇത് എഴുതാനായിട്ട് ഒറ്റ വാക്കില്ല, കാരണം ഇത് ഭാഗവതത്തിലെ ശ്ലോകങ്ങളല്ലേ ഇതൊക്കെ. ശ്രീമദ് ഭാഗവതം 8-ാം സ്കന്ധം 3-ാം അധ്യായം 20-ാം ശ്ലോകം. നമ്മൾ നെറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും വരും. ഈ പറഞ്ഞത് മുഴുവനും വരും നമുക്ക് കേട്ടോ. ശ്രീമദ് ഭാഗവതം 9-ാം സ്കന്ധം 4-ാം അധ്യായം 66-ാമത്തെ ശ്ലോകത്തില് ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നത്, അത് നമ്മൾ വായിച്ചിട്ടില്ലാന്ന് തോന്നുന്നു അല്ലെ? പറഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. ദുർവാസാവിനോട് ഭഗവാൻ പറയുന്നത്, എനിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയുന്നവരാണ് എന്റെ യഥാർത്ഥ ഭക്തന്മാരെല്ലാം. അതുകൊണ്ട് 5 തരത്തിലുള്ള മുക്തിയിൽ ഒന്നും പോലും അവര് ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
അതെല്ലാം പറഞ്ഞതല്ലേ. സേവനത്തിൽ സംതൃപ്തി അടയുന്നവരാണ് എല്ലാ ഭക്തന്മാരും. അവരൊരിക്കലും ഒരു തരത്തിലുള്ള മുക്തിയൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഭഗവാൻ ആരോട് പറയുന്നത്? ദുർവാസ മഹർഷിയോട് പറയുന്നത്. അതിൽ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അവർക്ക് ഭൗതികമായ സമൃദ്ധി എത്ര നിസാരമായിട്ടാണ് അവർ കാണുന്നതെന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 10-ാം സ്കന്ധം 16:37 കാളിയന്റെ ഭാര്യമാരുടെ പ്രാർത്ഥന, അത് നമ്മൾ പറഞ്ഞതാ. അതായത് അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ രേണുക്കൾ അത്ഭുതകരങ്ങൾ. ആ നമ്പർ നോട്ട് ചെയ്യും എല്ലാവരും, 10, 16, 37. അത് ഭഗവാൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ രേണുക്കൾ അത്ഭുതകരമാണ്. ആ പാദപാംസുക്കൾ നേടാൻ ഭാഗ്യ സിദ്ധിച്ച സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്തം രഹസ്യമായ യോഗാസിദ്ധികളോ ഒന്നും ആരാഗ്രഹിക്കുന്നില്ല. ഭൗതികാസ്ത്രത്തിൽ നിന്ന് മോചനം പോലും എല്ലാം നിസാരമായി കണക്കാക്കാണ്. സിദ്ധികളെ പോലും എന്താണ് തൃണം പോലെയായിട്ടാണ് അവർ ചിന്തിക്കുന്നതെന്നാണ് കാളിയന്റെ ഭാര്യമാര് പ്രാർത്ഥിക്കുന്നത്. ഇനി ശ്രുതികളുടെ പ്രാർത്ഥന അടുത്തത് 10-ാം സ്കന്ധം 87-ാം അധ്യായം 21-ാമത്തിൽ ശ്രുതികളുടെ പ്രാർത്ഥന എന്താ പറയുന്നത്? ഭഗവാൻ ആത്മജ്ഞാനം എന്നാൽ എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. അങ്ങ് ഇവിടെ പ്രത്യക്ഷമായത് തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം നൽകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ജീവമുക്തരായ ആത്മീയ ആചാര്യന്മാരുമായി ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹികമായ സുഖാനുഭൂതികളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ മാത്രം നിരതരുമായ ഭക്തന്മാർ മുക്തിയെ നിസ്സാരമായി തള്ളിക്കളയുന്നു എന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? ശ്രുതികൾ പ്രാർത്ഥിക്കുന്നത്. ഇനി അടുത്തത് 11-ാം സ്കന്ധം 14-ാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തിൽ ഉദ്ധവരോട് പ്രാർത്ഥിക്കുന്നവർ, ഉദ്ധവരോട് ഭഗവാൻ പറയുന്നത് എന്താ പറഞ്ഞ? എന്നെ കുറിച്ചും എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുമുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയവൻ ബ്രഹ്മപദമോ ഇന്ദ്രപദവിയോ സർവ്വലോകാദിത്യമോ അഷ്ടൈശ്വര്യ സിദ്ധിയോ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവിടെ ഭഗവാൻ പറയുന്നത്, ഉദ്ധവരോട് പറയുന്നത്. ഇനി അടുത്തത് ഭഗവാന്റെ ദാമോദര രൂപം ഏതാണ്? ഉരലിൽ കെട്ടി അവിടെ ഉദരം പറയുന്നത് ഉദരം കയറി ഉരുളിൽ കെട്ടിയിട്ട രൂപം അല്ലെ? അതായത് ഭഗവാൻ അമ്മ യശോദ കൃഷ്ണനെ ഉരുളിൽ കെട്ടിയിട്ട രൂപമാണേത്? കൃഷ്ണനെ ദാമോദര രൂപത്തിൽ പ്രാർത്ഥിക്കുന്നത്. വൃന്ദാവനത്തില് ഉരുളിൽ കെട്ടിയിട്ട രൂപം ദാമോദര രൂപം. ദാമം എന്നാൽ എന്താണ് അർത്ഥം? കയറ്. എങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണന് ദാമോദരൻ എന്ന പേരുണ്ടായത്? ദാമം എന്ന് വെച്ചാൽ കയറ്, വയറിൽ കെട്ടിയിട്ടത്. ദാമോദരൻ വെച്ചിട്ടുണ്ടെങ്കിൽ കയറ് കൊണ്ട് ഉദരത്തിൽ കെട്ടിയതായത് കൊണ്ട് ഭഗവാന് ദാമോദരൻ പേര് വന്നു. എന്തുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കാൻ കാരണം? സർവാനുഗ്രഹ ദാതാവ് ഭഗവാനെ വിശേഷിപ്പിക്കാൻ കാരണം ബ്രഹ്മാവിനും പോലും അനുഗ്രഹം നൽകുന്നത് കൊണ്ട് ഭഗവാനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതം 1:8-20 കുന്തിദേവി ഭഗവാനോടുള്ള പ്രാർത്ഥന. കുന്തിദേവി എന്താ പ്രാർത്ഥിക്കുന്നത്? മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. ഭൗതികാസ്തിത്വത്തിന്റെ പുനരാവർത്തനത്തിന് അപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ മഹിമാതിരേകത്തെ ബുദ്ധി കുറഞ്ഞ എനിക്ക് എങ്ങനെ കീർത്തിക്കാൻ സാധിക്കും? അതായത് സ്ത്രീകൾക്ക്, ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ആര് പ്രാർത്ഥിക്കുന്നത്? കുന്തി ദേവി പ്രാർത്ഥിക്കുന്നത്. ആത്മാരാമന്മാർ എന്ന് വിളിക്കുന്നത് ആരെയാണ്? എല്ലാ ഭൗതിക സുഖഭോഗങ്ങളിലും താല്പര്യമില്ലാത്തതുകൊണ്ട് മുക്താത്മാക്കൾ ഭൗതികാഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രരാണ്. ഇവരെ ആത്മാരാമന്മാർ എന്ന് വിളിക്കുന്നു. ആത്മാരാമൻ എന്ന് പറഞ്ഞാല് ആത്മാരാമന്മാർ. ഓക്കെ, അടുത്തത് എന്താണ്? ഒരു ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്ത മുക്തി സായുജ്യമുക്തി. സായുജ്യമുക്തി. ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ ആരാണെന്നാണ് ശ്രീല രൂപഗോസ്വാമി പറയുന്നത്? കൃഷ്ണനിലേക്ക് ആകൃഷ്ടരാകുന്നവര്, മുക്തിയൊന്നും ആഗ്രഹിക്കാത്തവര്. വൃന്ദാവനത്തിലുള്ള കൃഷ്ണലീലകളും പ്രേമഭക്തിയിൽ ഗോകുലത്തിലെ
ഇതിൽ കറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഗോകുലത്തിലെ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാര്. ഗോകുലത്തിൽ അല്ലെങ്കിൽ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാരെന്നാണ് പറയുന്നത്. രൂപഗോസ്വാമി പറയുന്നത്. ഏറ്റവും സമുന്നതരായ ഭക്തർ എങ്ങനെയുള്ളവരാണ്? കൃഷ്ണന്റെ രൂപം കൃഷ്ണന്റെ രൂപത്തിൽ ജീവിക്കുന്നവര് ഏറ്റവും സമുന്നതരായിട്ടുള്ള